പക്ഷെ അളിയനൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നൊന്നും നിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. ബുദ്ധിമുട്ടോ? അളിയനോ? ഞാനോ? എന്ത് ബുദ്ധിമുട്ട്? തനം തെളിച്ചു പറയും. ഞാൻ വളച്ചുകേട്ടില്ലാതെ നേരെ അങ്ങ് കാര്യം പറയാം. എടാ, നിനക്ക് റോസരി ചേച്ചിയുടെ മകൾ ടീനിയായിട്ട് എന്താ ബന്ധം? ബന്ധം? എന്ത് ബന്ധം? ഇന്ന് രാവിലെ പള്ളി കഴിഞ്ഞു പോരുമ്പോഴേ എന്തൊരു വർത്താനമായിരുന്നു. എന്റെ ഡെർണേ വേണ്ട കേട്ടോ, ഞാൻ വീട്ടിൽ വിളിച്ച് അമ്മച്ചോട് പറഞ്ഞു കൊടുക്കും. എന്ത്? ഏ, എന്ത് വിളിച്ചു പറയുന്ന? അമ്മച്ചോട് എന്ത് പറയുന്ന പറഞ്ഞ നീ? അത് നീ. ഞാൻ ആ പെൺകുട്ടിയായിട്ട് സംസാരിച്ചെന്നോ? അതോ ഞാനും ടീനയായിട്ട് പ്രേമത്തിലാണോ? ചെല്ല്, ചെന്ന് പറയ്. എന്നിട്ട് അപ്പച്ചനും അമ്മച്ചയായിട്ട് ചെന്ന് അവളെ എനിക്ക് വേണ്ടി കല്യാണം ആലോചിക്ക്. എന്നിട്ട് അതങ്ങോട്ട് നടത്തിത്താ. എന്താ എടാ, അപ്പൊ നീ സീരിയസ് ആയിട്ട് പറഞ്ഞതാണോ? എന്ത് സീരിയസ് ആയിട്ടാണോന്ന്? ആ ടീനയായിട്ടുള്ള ബന്ധം സീരിയസ് ആയിട്ടാണോന്ന്? ടീനായിട്ട് എന്ത് ബന്ധം? എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. പക്ഷെ ഇപ്പൊ ഞാൻ നിന്നോട് പറയുന്നതേ സീരിയസ് ആയിട്ട് തന്നെ. എന്നെ നീനൊക്കെ വിളിച്ചാണ്ടല്ലോ, ഞാൻ നിന്നെക്കാളും 2 വയസ്സ് മൂത്തതാ. ഓ, ഒരു 2 വയസ്സ്? ഒരു 10 വയസ്സ് താഴെയുള്ള പോലത്തെ വർത്താനം പറഞ്ഞാ ചിലപ്പോ നീന്നല്ല വാടി പൊടിന്നൊക്കെ വിളിച്ചിരിക്കും. ഏ, അപ്പൊ നിനക്ക് അവളുമായിട്ട് ഒന്നും ഇല്ലെന്ന് തന്നെയാണോ നീ പറയുന്നേ? എടോ, തനിക്കും വല്ല കുഴപ്പമുണ്ടോ? ഐ മീൻ വട്ടുണ്ടോന്ന്? ഒരാണും പെണ്ണും തമ്മിൽ കണ്ട് സംസാരിച്ചു കഴിഞ്ഞാ അതിനൊക്കെ പ്രേമം എന്നുള്ള ഒരു ഒറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ. പ്രേമം മണ്ണാ ഘട്ട. ഓ, ആദ്യമൊക്കെ എല്ലാരും ഇങ്ങനെ തന്നെയാ പറയുന്നത്. ആദ്യമല്ല, അവസാനം ആയാലും ഈ കാര്യത്തിൽ എനിക്ക് ഇത് തന്നെ പറയാനുള്ളൂ. മനസ്സിലായോ? എന്ത്? എന്റെ പൊന്നു പെങ്ങളെ, ഞങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നുമില്ല. എന്റെ ജൂനിയറായ ടീനെ അവളുടെ നാട്ടിൽ വെച്ച്, അതായത് എന്റെ പെങ്ങളെ കെട്ടിച്ചു വിട്ടിരിക്കുന്ന എന്റെ അളിയന്റെ നാട്ടിൽ വെച്ച് കണ്ടപ്പോ ഒന്ന് കണ്ട് സംസാരിച്ചു, അത്രേ ഉള്ളൂ. ഓ, ഞാൻ വിചാരിച്ചു കഷ്ടം. ആ പിന്നെ താൻ ഇത്രയൊക്കെ പറഞ്ഞു നിലക്ക് ഞാൻ ഒരു കാര്യം പറയാം. എന്താടാ? അല്ല, ഈ ടീനയുടെ വീട്ടുകാരായിട്ട് നിങ്ങൾ എങ്ങനെ? എന്താ? അല്ല, എങ്ങനെ അത് പറയ്. അതായത് അടുത്ത ബന്ധം വല്ലതും ആണോ? അയ്യോ, ആ ടീനയുടെ അമ്മ റോസൽ ചേച്ചിയും ഞാനും പിന്നെ ചേട്ടനും മത്തായി ചേട്ടനും ഒക്കെ ആയിട്ട് ഞങ്ങൾ നല്ല ബന്ധവാ. അപ്പൊ നല്ല ഫാമിലി ഫ്രണ്ട്സ് ആണല്ലേ. ആ നിലയ്ക്ക് ഞാൻ തന്നോടൊരു കാര്യം പറയാം, ഈ ടീനയ്ക്കൊരു പ്രേമുണ്ട്. ഈശോയെ, നീയുമായിട്ടോ? ഒരു വീക്ക് വന്നാലുണ്ടല്ലോ. എടോ, ഞാനുമായിട്ടല്ല, വേറൊരു പയ്യനുമായിട്ട്. എല്ലാവരോടും എല്ലാം തുറന്നു പറയരുത്, അത് നിന്റെ സന്തോഷം കെടുത്തിയേക്കാം. പ്രഭാഷകൻ 8:19. അവനാളത്ര നല്ലവനൊന്നുമല്ല. ഈ ടീനയുടെ വീട്ടുകാരുമായിട്ട് നിങ്ങൾക്ക് നല്ല ബന്ധമുള്ള നിലയ്ക്ക് അവളുടെ വീട്ടിലേക്ക് കാര്യം അവതരിപ്പിച്ച് അവൾ ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ചാൽ നല്ലതായിരിക്കുന്ന എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, അവൻ അത്ര ക്ലിയർ അല്ല. അയ്യോ, ഇത് റോസ്ലി ചേച്ചി അറിയിക്കണോ എന്തായാലും? എടാ, ഇങ്ങനെ ഒരു കാര്യം നിനക്കറിയായിരുന്നെങ്കിൽ അത് നിനക്ക് നേരത്തെ എന്നോട് പറയത്തില്ലായിരുന്നോ? അല്ല, അത് പിന്നെ താൻ ടീനയുടെ കാര്യം ഇപ്പൊ ചോദിച്ചപ്പോഴല്ലേ ഞാൻ ഈ കാര്യം ഓർത്തത്. തന്നെയല്ല, ഒരേ നാട്ടുകാരാണെന്നതിനപ്പുറത്തേക്ക് തനിക്ക് ഈ ടീന അറിയാന്നുള്ള എനിക്കറിയില്ലല്ലോ. എന്തായാലും നീ ഇതിപ്പോഴെങ്കിലും പറഞ്ഞത് നന്നായി. കയ്യോടെ ഇത് റോസ്ലി ചേച്ചി അറിയിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. ആ, അങ്ങനെ നല്ല കാര്യങ്ങളെല്ലാം ചിന്തിച്ചു കേട്ടാ. അല്ലാതെ
റോസ്ലി ചേച്ചി, റോസ്ലി ചേച്ചി ഒന്ന് നിന്നേ. ആ ഇതാരോ വീട്ടിയോ? ഇന്നെന്താ ടീന വന്നില്ലേ പള്ളിയില്? ഏയ് അവൾ ഇന്നലെ ഹോസ്റ്റലിലേക്ക് പോയി. അവള് ശനി ഞായർ മാത്രല്ലേ വീട്ടിലുണ്ടാവുള്ളൂ. അതേതായാലും നന്നായി. എന്താ? ഏ ഒന്നുമില്ല ചേച്ചി. പിന്നെ എന്റെ മോളായതുകൊണ്ട് പറയുന്നല്ലോ കേട്ടോ, ഒരു കാര്യത്തിനും ഞങ്ങള് വീട്ടുകാരെ എന്റെ മോള് ബുദ്ധിമുട്ടിക്കില്ല. ഇപ്പോഴത്തെ ചില പിള്ളേരെ പോലെ ആവശ്യമില്ലാത്ത പിടിവാശിയോ നിർബന്ധ ബുദ്ധിയോ അങ്ങനെ ഒന്നുമില്ല. എല്ലാം കൊണ്ടും ചെറുപ്പത്തിലെ പോലെ തന്നെ ഒരു പഞ്ചഭാവം. അത് പിന്നെ എനിക്കറിയത്തില്ല ചേച്ചി. എന്നാലും ഇപ്പോഴത്തെ കാലമല്ലേ ചേച്ചി, നമ്മുടെ മക്കളുടെ മേലെ നമ്മുടെ ഒരു കണ്ണുണ്ടായിരിക്കുന്നത് നല്ലതാ. കൊള്ളാം. വീട്ടിൽ ചേട്ടനെ എന്റെ മോളുടെയും കാര്യം കഴിഞ്ഞിട്ടേ ബാക്കി എന്തുള്ളൂ. മോൾ എന്ത് പറഞ്ഞാലും ഞാൻ എന്ത് പറഞ്ഞാലും ഞങ്ങൾ പറഞ്ഞു തീരുന്നതിന് മുമ്പ് സംഗതി റെഡിയാ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒന്ന് പറയാൻ തന്നെ മടിയാ. എന്താ റീത്ത ആലോചിക്കുന്നത്? ഏ ഒന്നുമില്ല ചേച്ചി. അല്ല ഞാനത് എങ്ങനെയാ, എന്റെ ഒരു കാര്യം. എന്റെ ചേച്ചി, നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നു നമുക്കറിയാമെങ്കിൽ അത് അവരെ എളുപ്പം അറിയിച്ചില്ലെങ്കിൽ പിന്നെ എനിക്കെന്തോ ഒരസ്വസ്ഥതയാ. അതിനിപ്പോ എന്താ ഉണ്ടായേ? അല്ല ഞാനൊരു കൂട്ടം അറിഞ്ഞപ്പോ അതിപ്പോ ചേച്ചിയോട് പറയണോ അത് വേണ്ടയോ എന്നുള്ള ഒരു ധർമ്മസങ്കടത്തിലാ. തക്കസമയം വിവേചിച്ചറിയുകയും തിന്മയ്ക്കെതിരെ ജാഗരൂകത പുലർത്തുകയും ചെയ്യുക. സ്വയം അവമാനം വരുത്തി വയ്ക്കരുത്. പ്രഭാഷകൻ 4-ാം അധ്യായം 20-ാം വാക്യം. നമ്മൾ തമ്മിലൊക്കെ അങ്ങനെ ചിന്തിക്കണം അറിയത്തെ. എന്താ അറിഞ്ഞത്? എന്താണെങ്കിലും ചോദിക്ക്. ചേച്ചിയും കുടുംബത്തെയും ബാധിക്കുന്ന ഒരു കാര്യമാവുമ്പോ എനിക്കത് ചോദിക്കാതിരിക്കാനോ പറയാതിരിക്കാനോ പറ്റുമോ? എന്നെയും കുടുംബത്തെയും ബാധിക്കുന്ന കാര്യമോ? അയ്യോ എന്താണെങ്കിലൊന്ന് വേഗം ചോദിക്ക്. അയ്യോ അതിനുമാത്രം പേടിക്കാനൊന്നുമില്ല. അത് മുളയിലെ നുള്ളിയ ഒരു പ്രശ്നം ഉണ്ടാവില്ല. എന്താ? അല്ല അറിഞ്ഞെടുത്തോളാം, ആ പയ്യൻ അത്ര ക്ലിയർ അല്ലെന്ന് അറിഞ്ഞത്. പയ്യനോ? ഏത് പയ്യൻ? വേറൊന്നുമല്ല ചേച്ചി, നമ്മുടെ ടീനയില്ലേ ചേച്ചിയുടെ മോള്. എന്റെ മാതാവേ, എന്റെ മോൾക്ക് എന്ത് പറ്റി? ഒന്നും പറ്റിയില്ല. പിന്നെ ടീനയുടെ കോളേജില് ഒരു പയ്യനുമായിട്ട് ടീനയ്ക്ക് അടുപ്പമുണ്ടെന്ന്. എന്താ? ആ പ്രേമുണ്ടെന്ന്. തങ്കക്കുടം പോലെയുള്ള എന്റെ കുഞ്ഞിനെ പറ്റി അപവാദം പറയുന്നോടി? ആരാടി നിന്നോടി അപവാദം പറഞ്ഞേ? അപവാദം അല്ലേ ചേച്ചി. പിന്നെ എന്റെ ആങ്ങള കോളേജിൽ ചേച്ചിയുടെ മോളുടെ സീനിയറാ, അവനാ പറഞ്ഞത് ടീനയ്ക്ക് ഇങ്ങനെ ഒരു പ്രേമുണ്ടെന്ന്. പ്രേമം? എന്റെ മോക്കെ, എന്റെ മോക്ക് ആരോടും പ്രേമമില്ല. പ്രേമം നിനക്കാടി. നിന്നെ പറ്റി ഞാനും ചിലതൊക്കെ കേട്ടിട്ടുണ്ടേ. കോളേജ് പഠിക്കുന്ന സമയത്തെ നീ ചില്ലറ പുള്ളിയൊന്നും ആയിരുന്നില്ലെന്ന് എനിക്കറിയാം. എന്റെ മാതാവേ. ആ എന്തേ, നീ പണ്ട് നടന്നതുപോലെ ആ കാണുന്നവരൊക്കെ ഒന്ന് ചിന്തിക്കരുത്. എന്റെ കുഞ്ഞിനെ ഞാൻ അതുപോലെയാ വളർത്തിയത്. അവളുടെ ഒരു കണ്ടുപിടുത്തം. ചേച്ചി ഒന്ന് പതുക്കെ പറയേ. എന്തിനാടി പതുക്കെ പറയുന്നേ? എടീ ഇത്രയും കുറിച്ചക്കേട് മനസ്സിൽ വെച്ചോണ്ടാണോടി നീ എന്റെ അടുത്ത് ചക്രവർത്താനം പറഞ്ഞോണ്ട് വന്നത്? ഏ ഒന്ന് നിർത്തുന്നുണ്ടോ? ഞാൻ അറിഞ്ഞത് പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വിശ്വസിച്ചാ മതി. ഇല്ലടി ഞാൻ വിശ്വസിക്കില്ല. നീ എന്നല്ല ഇനി ഏതവളും എന്ന് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. എന്റെ മോൾ അങ്ങനെയൊന്നും പോവില്ല. ഈ റോസിലെ അങ്ങനെയാ മോളെ വളർത്തിയത്. അവള് ചക്രവർത്താനം പറഞ്ഞോണ്ട് വന്നിരിക്കും. പള്ളിയിലെ കഴിയാൻ വൈകിയോ? പള്ളിയിലെ കുർബാന കഴിയാൻ വൈകിയതൊന്നുമല്ല, വഴിയിൽ വെച്ച ജോൺസന്റെ ഭാര്യ റീറ്റയായിട്ട് സംസാരിച്ചെന്ന് വൈകിപ്പോയതാ. എങ്കിൽ ഞാൻ ചെല്ലട്ടെ, നീ വീട്ടിലേക്ക് ഇല്ലേ? ഞാൻ വീട്ടിലേക്ക് പോകുന്നതോ ചേട്ടൻ പുറത്തേക്ക് പോകുന്നോ ഒന്നും അല്ല കാര്യം. മനസ്സിലായില്ല, പിന്നെന്താ കാര്യം? എന്റെ ചേട്ടാ, അവളാ റീറ്റ എന്താ പറഞ്ഞെന്നറിയോ? ഓ നീ പറയാതെ ഞാനെങ്ങനെ അറിയും അവൾ എന്ത് പറഞ്ഞെന്ന്? നമ്മുടെ മോളെ പറ്റി ഇല്ലാത്തത് പറഞ്ഞാ ഞാൻ ക്ഷമിക്കുവോ? മോളെപ്പറ്റി ഇല്ലാത്തത് പറഞ്ഞെന്നോ? ആ ചേട്ടാ, അവള് പറയുക നമ്മുടെ മോള് ടീനയ്ക്ക് കോളേജിൽ ആരോ ആയിട്ട് പ്രേമമുണ്ടെന്ന്. കൊല്ലും ഞാൻ അവളെ. അവളെ പിന്നെ കൊന്നാ മതി,
ആദ്യം കൊല്ലണ്ടതേ അവളോട് ഇത് പറഞ്ഞു കൊടുത്ത അവളുടെ ആങ്ങളെ ഒരുത്തനുണ്ട്. അവനെയാ എവിടെ അവന്റെ നാട്? ആ വൈപ്പിന്റെ ഇടവനക്കാടാ. എന്തിനാ വേണ്ടി വന്ന അവനെ ഞാൻ വൈപ്പിനി പോയി തല്ലും. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് അവളെ അവളുടെ ഭർത്താവ് ജോൺസനെ ഞാൻ തല്ലും. എന്റെ മോളെ പറ്റി നീ പറഞ്ഞു കൊടുത്തില്ലേ നമ്മള് അവളെ അങ്ങനെയല്ല വളർത്തിയെന്ന്? അത് പിന്നെ ഞാൻ പറയാതിരിക്കുവോ? ഏയ് അല്ലെങ്കി വേണ്ട, ഇന്ന് അവന്റെ വീട്ടിൽ ചെന്നട്ടെ കാര്യമുള്ളൂ. ചേട്ടാ, ഈ ചേട്ടന്റെ ഒരു കാര്യം. എന്താ? എന്റെ ചേട്ടാ അവിടെ ചെന്ന് ഇത് പറഞ്ഞ് നമ്മൾ ചോദിച്ചാ എന്താ സംഭവിക്ക? എന്താന്ന് പറയി, നീ പറഞ്ഞാലല്ലേ അറിയൂ. അത് പറയാതെ അറിയണം. ഇല ചെന്ന് മുള്ളേല് വീണാലും മുള്ള വന്ന ഇലയെ വീണാലും കേടാർക്ക? നമ്മുടെ മോൾക്ക്. ഓ ആകെ പ്രാന്ത് പിടിക്കുമല്ലോ. ഇതിപ്പോ ഇലയിലും മുള്ളിൽ ആരാ ചെന്ന് വീണത്? എന്റെ പൊന്നു മാതാവേ, ഞാൻ ഒന്നും പറഞ്ഞില്ല. നാട്ടുകാര് പറയുന്നത് വെറുതെ അല്ല, നിങ്ങൾക്ക് ബുദ്ധിയില്ല, ഒടുക്കത്തെ ശക്തി മാത്രമേ ഉള്ളെന്ന്. എടി നമ്മുടെ മോൾക്ക് ഇല്ലാത്ത പ്രേമുണ്ടെന്നേ ബഹളം കേൾക്കുന്ന ആളുകൾ കൂടി അറിയും. ഇതല്ലേ നീ ഉദ്ദേശിച്ചത്? അതെ. അപ്പൊ നാട്ടുകാർ ചുമ്മാ പറയുന്നല്ലേ, ചേട്ടന് ബുദ്ധിയൊക്കെ ഉണ്ടല്ലേ. പിന്നല്ലാതെ, ഇത് നിനക്ക് നേരെ പറഞ്ഞാ പോരെ. ആ ഇപ്പൊ നീ വീട്ടിൽ പോയേ. ശരി, ചേട്ടൻ അങ്ങോട്ട് ഇന്ന് കുഴപ്പത്തിനൊന്നും പോകരുത്. ഞാനായിട്ട് ഒരു പ്രശ്നത്തിനും പോണില്ല, പക്ഷേ ആ കുടുംബത്തിൽ നിന്ന് ഒരെണ്ണം ഇതും പറഞ്ഞ എന്റെ നേർക്കെങ്ങാനും വന്ന മുമ്പും പിമ്പും ഞാൻ നോക്കില്ല, തല്ലിക്കൊള്ളി ഞാൻ. വാക്കുകൾ ഏറുമ്പോൾ തെറ്റ് വർദ്ധിക്കുന്നു. വാക്കുകളെ നിയന്ത്രിക്കുന്നവന് വീണ്ടും വിചാരമുണ്ട്. സുഭാഷിതന് 10:19. അങ്കിളെ, ആരാ? അങ്കിള് ടീന മത്തായുടെ അപ്പച്ചനല്ലേ? അതെ. മോനേതാ? ഞാൻ ടീനയുടെ കൂടെ KNC കോളേജ് പഠിക്കണതാ. ടീനയുടെ സീനിയറാ. അതെ അതെ. അപ്പൊ മോനിപ്പോ ക്ലാസ്സില്ലേ? ഇല്ലെങ്കിലേ ഞാനിന്ന് പോയില്ല. വീടെവിടെയാ? ഇവിടെ എങ്ങും കണ്ടിട്ടില്ലല്ലോ. അത് എന്റെ വീട് ഇവിടെ അല്ല, കുറച്ച് ദൂരെയാ. കുറച്ചാളായിട്ട് ഞാൻ ഇവിടെ നിന്നിട്ട് കോളേജിൽ പോന്നു. ആ അത് പറ. ഇവിടെ എവിടെയെങ്കിലാണെങ്കിൽ ഞാൻ അറിയാതിരിക്കോ? എനിക്ക് അങ്കിളിനെ കണ്ടപ്പോഴേ മനസ്സിലായി. ആണോ? അതെങ്ങനെ? അല്ല, അങ്കിള് ഒന്ന് രണ്ട് തവണ കോളേജിൽ വന്നിട്ടുണ്ടല്ലോ. ടീനയുടെ? അതെ അതെ, വന്നിട്ടുണ്ട്. ഇപ്പോഴൊന്നുമല്ല, ഒന്ന് രണ്ട് മാസം മുമ്പ്. അതെ. കൂടാതെ ടീനയുടെ വാട്സപ്പ് സ്റ്റാറ്റസിലൊക്കെ ഞാൻ എപ്പോഴും കാണാറുണ്ട്, ഫാമിലി ഫോട്ടോ. ഓഹോ. അല്ല, ഇവിടെ എന്ന് പറയുമ്പോ ഇവിടെ എവിടെയാ? അത് ഞാൻ പറഞ്ഞു, എന്റെ പെങ്ങളെ കിട്ടിച്ചിരിക്കുന്നത് ഇവിടെയാ. അളിയനൊക്കെ പറഞ്ഞ ചിലപ്പോ അങ്കിൾ അറിയായിരിക്കും. പറയ്, ആരാ? ജോൺസൺ, തളിയത്ത് ജോൺസണേ. ഓഹോ, ജോൺസന്റെ ആ അളിയൻ താനാണല്ലേ? അതെ, എന്റെ പെങ്ങളെ കല്യാണം കഴിച്ചിരിക്കുന്നത് ജോൺസൺ അളിയനാ. ഓ, അപ്പൊ നീയാണ് ആ നീരാളി? നീരാളി അല്ലെങ്കിലേ ഞാൻ ഡെറി? അതെ, എന്നെ എന്റെ കുടുംബത്തെ നാറ്റിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്ന ആ പരദോഷകൻ നീയാണോ? അല്ലടോ. നിന്നെ ഞാൻ ഇന്ന്. അയ്യോ, നിക്കണോ അവിടെ? അത് നമ്മുടെ ജോൺസന്റെ അളിയനാട്ടാ. ആ ജോൺസന്റെ അളിയനാ. അവൻ എന്റെ കൈ കിട്ടിയ അവനെ ഞാൻ. അക്രമം കൊണ്ട് നീതി നടത്തുന്നവൻ കന്യകയുടെ ശുദ്ധി അപഹരിക്കാൻ ആഗ്രഹിക്കുന്ന ഷണ്ടനെ പോലെയാണ്. പ്രഭാഷകൻ 20:4. ഒരുമാതിരി തലതിരിഞ്ഞ പരിപാടി കാണിക്കരുത്. എന്താടാ? എന്താടാന്നാ? നീ എന്തൊക്കെയാ ടീനയുടെ അപ്പനോട് പറഞ്ഞു കൊടുത്ത്? ഞാനോ? ഞാൻ ടീനയുടെ അപ്പനോടല്ല, അമ്മയോടാ പറഞ്ഞത്. അപ്പൊ അയാൾ അറിഞ്ഞത് അങ്ങനെയായിരിക്കും. എടാ, അത് പറയാതിരിക്കുന്നത് നല്ലത്. എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ദേ നീ ഇനി കൂടുതലൊന്നും പറയാൻ നിക്കണ്ട.
അതല്ലടാ. ഏതല്ലടാന്ന്? നിന്നോട് ഞാൻ ആ കാര്യം പറഞ്ഞിട്ട് 24 മണിക്കൂറുകളും ആയില്ലല്ലോ. അപ്പോഴേക്ക് നീ ഇത് ഇത്രയും കുളാക്കും ഞാൻ വിചാരിച്ച. എടാ നീ ഞാൻ പറഞ്ഞൊന്ന് കേക്ക്. ഞാൻ ആ ടീനയുടെ അമ്മ റോസ്ലി ചേച്ചിയെ വളരെ സമാധാനത്തോടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ കേട്ട മതി കേക്കാത്ത മതി അവരെന്നെ മെക്കിട്ട് കയറാൻ വന്നു. നടുറോടി വെച്ച് അവരെന്നെ പറഞ്ഞ് ചീത്തയ്ക്ക് കയ്യും കണക്കുമില്ല. ഞാൻ ആകെ ചൂളിപ്പോയി. നീ ചൂളിപ്പോയതല്ലേ ഉള്ളു. അയാൾ എന്നെ ഷർട്ടിന് കുത്തി പിടിച്ചിട്ട് നല്ല ഇടിച്ച്. ഒരു കണക്കിനെ ഞാൻ അവിടെ നോട്ട് രക്ഷപ്പെട്ടു. നിന്നെ തല്ലാൻ വരുന്നത്? അത് ഞാൻ നിന്നോടല്ലേ ചോദിക്കണ്ടേ. അയാളുടെ മോളെ കുറിച്ച് ഞാൻ അബോധം പറഞ്ഞു പറഞ്ഞിട്ടായിരുന്നു പൂരം. ആ അതെന്താന്നോ, ആ റോസ്ലി ചേച്ചിയോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ അവര് ചോദിക്കുവാ ഇതൊക്കെ എങ്ങനെയാ അറിഞ്ഞേന്ന്. അപ്പൊ ഞാനാ പറഞ്ഞത് ഇതൊക്കെ നീ എന്നോട് പറഞ്ഞേന്ന്. എടി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാ, അള്ളിയെന്നെ ഓർത്തിട്ടാ അല്ലെങ്കിൽ നിന്നെ കഴുത്ത് പിടിച്ചാണ് ഓടിച്ചനെ. ഈശാചെ എടി എവിടെന്നെങ്കിലും കേട്ടാന്ന് പറഞ്ഞാ പോരായിരുന്നോ? നീ എന്തിനാടി എന്നെ ഇതിനകത്തേക്ക് വലിച്ചിട്ട്? സോറി സോറി നിന്റെ ചേട്ടൻ വരുന്നുണ്ട്. നീ ഒന്നും ചേട്ടനോട് പറയണ്ട, അറിഞ്ഞ പിന്നെ അത് മതി. അല്ല എനിക്ക് അറിയാൻ പാടുണ്ട് ചോദിക്ക. ആങ്ങളും പെങ്ങളും കൂടി എന്തൊക്കെ പുരുത്തക്കാട് ഒപ്പിച്ചു വെച്ചിരിക്കുന്നത്? എന്താ? എടാ നിന്നോട് ഇവിടെ വന്ന് പഠിച്ചോളം പറഞ്ഞപ്പോ നിന്റെ അമ്മ, അതായത് എന്റെ അമ്മായിയമ്മ എന്നോട് പറഞ്ഞു അതൊക്കെ മോനൊരു ബുദ്ധിമുട്ടാവുന്ന്. അന്ന് പക്ഷെ ഞാനത് തിരിച്ചു തള്ളി. ഇപ്പൊ എനിക്ക് മനസ്സിലായി നിന്നെ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാ അവരെനിക്ക് തന്നൊരു വാർണിംഗ് ആയിരുന്നു അത്. ചേട്ടൻ എന്തൊക്കെ പറയുന്നത്? പിന്നെ എങ്ങനെ പറയണം, ഇവൻ എന്തിന്റെ കേട്ടുണ്ടായിട്ടാ ആ മത്തായുടെ മോളെ പറ്റി അനാവശ്യം പറഞ്ഞു നടക്കുന്നത്? അയാളിപ്പോ വരണ വഴിക്ക് എന്നെ വഴി തടഞ്ഞു നിർത്തി അളിയിലെ നിലക്ക് നിർത്തിക്കൊള്ളാൻ പറഞ്ഞു ചൂടായി. കാര്യം ചോദിച്ചപ്പോ എന്റെ കരണ കുറ്റിക്കൊന്ന് തന്നു. ദൈവമേ തല്ലിയോ? ആ തല്ലി പ്രതീക്ഷിക്കാത്ത അടിയായി പോയി. കണ്ണിക്കൂടെ പൊന്നിച്ചു പറഞ്ഞു. അളിയ സത്യാവസ്ഥ എന്താന്ന് വെച്ചാ ആ ടീന എന്റെ കോളേജിലാണല്ലോ പഠിക്കുന്നത്. ആ പെണ്ണിന്റെ പ്രേമബന്ധത്തെ കുറിച്ചും ആ പയ്യന്റെ സ്വഭാവത്തെ കുറിച്ചും എനിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാ ഞാൻ അത് ഇയാളോട് പറഞ്ഞത്, ആ പെണ്ണിന്റെ വീട്ടില് കാര്യങ്ങൾ പറഞ്ഞെന്ന് മനസ്സിലാക്കാൻ. പക്ഷെ ഞാൻ പറഞ്ഞ ആ രീതിയിലല്ല അവര് കേട്ടത്. അളിയനെ മാത്രമല്ല അയാൾ എന്നെയും പിടിച്ചിടിച്ച്. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഒരു കണക്കിനോടി രക്ഷപ്പെടുകയായിരുന്നു. ഇപ്പൊ നിനക്കൊരു കാര്യം മനസ്സിലായില്ലേ? ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടാൻ പോകരുത്. പോയാൽ ഇതുപോലെ ഇരിക്കും. അവൾ പ്രേമിക്കോ പ്രേമിക്കാതിരിക്കോ എന്ത് വേണം ചെയ്തോട്ടെ, കേട്ടല്ലോ. അതല്ല ഇനി ആ കൊച്ചു വേറെ ആരെങ്കിലും പ്രേമിക്കുന്നതിന് നിനക്ക് വല്ല കുഴപ്പമുണ്ടോ? അയ്യേ എനിക്കെന്ത് ബുദ്ധിമുട്ട്. ഇനി ആ വിഷയത്തിൽ ഇടപെടാൻ പോണ്ട, ഇടപെട്ട. ഇല്ല പക്ഷെ അളിയനത് ഇയാളോട് കൂടി ഒന്ന് പറഞ്ഞേക്ക്. ഞാനൊന്നിനും ഇത് ഇങ്ങനെയാവും ഞാൻ കരുതിയില്ല. ഇനി ആരെങ്കിലും ചാവം കിടന്നാ പോലും ഞാൻ തിരിഞ്ഞു നോക്കില്ല. മാനവും അവമാനവും വാക്കിലൂടെ വരുന്നു. വീഴ്ചയ്ക്ക് വഴിതെളിക്കുന്നതും നാവ് തന്നെ. ഏഷണിക്കാരനെന്ന് പേര് കേൾപ്പിക്കരുത്. പ്രഭാഷകൻ 5-ാം അധ്യായം 13-ും 14-ും വാക്യങ്ങൾ. ചേച്ചി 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 ആ ഹലോ എടാ ചേർന്നെ പറടാ എടാ ഞാൻ അറിഞ്ഞു ആ ചേരടാ ഞാൻ അങ്ങോട്ട് വിളിക്കാം. എന്താടാ എന്തിനാ ബഹളം വെക്കുന്നേ? എന്റെ അളിയ ബഹളം വെക്കല്ല, ഇതിനൊരു ചിങ്കാരിമേളം തന്നെ നടത്താൻ വേണ്ടത്. എന്താടാ ചേടോ ഞാൻ അന്നൊരു കാര്യം പറഞ്ഞപ്പോ നിങ്ങൾ എന്നെ വിശ്വസിച്ച അവളുടെ വീട്ടുകാരെന്നെ തല്ലിച്ചു എന്റെ അളിയനെ തല്ലി. ഇപ്പൊ എന്തായി? സത്യം സകല ഏടാകൂടങ്ങളും പൊളിച്ച് പുറത്തു വന്നില്ലേ? ആ പെണ്ണിന്റെ കാര്യം വലുതാണെങ്കിൽ നീ രക്ഷയും വേണ്ടി പോരുത്. അതെ എന്നെ വെറുതെ ഓർമ്മപ്പെടുത്താനായിട്ട്. നിങ്ങളൊന്നും മിണ്ടാതിരി. ഈ വിഷയത്തിന്റെ പേരിൽ നമ്മളെ 3 പേരെയും കുരിശി കയറ്റി ആണി അടിച്ച അയാളില്ലേ,
ആ ടീനയുടെ അപ്പൻ. അയാൾ ഇനി എങ്ങനെ എന്റെയും എന്റെ അളിയന്റെ ഒക്കെ മുഖത്ത് നോക്കും? പറ്റില്ല, അത്രയ്ക്ക് വലിയ പറ്റ അവർക്ക് പറ്റിയിരിക്കുന്നത്. മനസ്സിലായില്ലേ? അവളാ ടീന അവള് പ്രേമിച്ച കിഷോർ എന്ന് പറഞ്ഞ തല്ലിപ്പൊളിയോട് ഒളിച്ചോടിച്ചു. എങ്ങനെയുണ്ട്? അതേന്ന്. എന്തിയേ, രണ്ടുപേരോട് കൂടി പറയാ, ഒളിച്ചോടുകയോ തിരിച്ചു വരികയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അവരായി അവരെ പാടായി. ശരിയേട്ടാ, അന്ന് അവരോടുള്ള സ്നേഹം കൊണ്ടാ അറിഞ്ഞപ്പോ തന്നെ ഞാൻ ഓടിച്ചെന്ന് പറഞ്ഞത്. ഫലം എന്തായി? ഇവനെ തല്ലാൻ പോയി, ചേട്ടനെ തല്ലി. ഗുണമാണെങ്കിലും ദോഷമാണെങ്കിലും ഇനി നമ്മളൊരു അഭിപ്രായം പറയാൻ പോണ്ട. അന്ന് ഞാൻ പറയുന്ന കേട്ട് ആ റോസിൽ ചേച്ചി കൊച്ചിനെ തിരിച്ചിരുന്നെങ്കിൽ ഇനി ഇതുവല്ലതും നടക്കുമായിരുന്നോ? ഇല്ല. എടോ, ഇതൊക്കെ അങ്ങനെ നടക്കുള്ളൂ. എന്നെ അളിയനെ ഉപദ്രവിക്കുകയും തന്നെ വഴിയിൽ നിർത്തി ചീത്ത പറയുകയും ചെയ്തതിന് ദൈവം കൊടുത്ത ശിക്ഷയത്. എടാ, നീ ആ പറഞ്ഞത് തെറ്റാ. മറ്റുള്ളവന്റെ വീഴ്ചയിൽ സന്തോഷിക്കുകയല്ല വേണ്ടത്. അവർക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടാവും, നമ്മളെ ഉപദ്രവിച്ചിട്ടുണ്ടാവും എന്ന് കരുതേ. അതിന് പകരം നമ്മൾ സന്തോഷിക്കല്ല വേണ്ടത്. ഏതായാലും വന്നത് വന്നു. ഇനി നീയാ പറഞ്ഞ തല്ലിപ്പൊളി പയ്യനില്ലേ, അവന് നല്ല ബുദ്ധി കൊടുത്ത് അവർക്കൊരു നല്ലൊരു ജീവിതം ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്ക. പറഞ്ഞൊന്നും ചെവിക്കൊള്ളാതെ അവളെ ചീത്ത വിളിക്കാനും വെല്ലുവിളിക്കാനും ഒക്കെ ഞാൻ ശ്രമിച്ചത്. നീ എന്നോടത് പറഞ്ഞപ്പോഴും ഞാനും മറച്ചൊന്നല്ലോ ചെയ്തത്. ആ ജോൺസനെയും അവന്റെ അളിയനെയും ഞാനും ഉപദ്രവിച്ചില്ലേ. നമുക്ക് നമ്മുടെ മോളെ തിരുത്താൻ കഴിയാതെ പോയത് നമുക്ക് അവളിലുള്ള വിശ്വാസം. അവര് പറഞ്ഞതിൽ സത്യം ഉണ്ടോ എന്ന് തിരക്കി മോളെ നമ്മൾ തിരുത്തിയിരുന്നെങ്കിൽ നമുക്ക് നമ്മുടെ മോളെ നഷ്ടപ്പെടില്ലായിരുന്നു. അന്വേഷിച്ചറിയാതെ കുറ്റം ആരോപിക്കരുത്. ആദ്യം ആലോചന, പിന്നെ ശാസനം. കേൾക്കുന്നതിന് മുമ്പ് മറുപടി പറയരുത്. പ്രഭാഷകൻ 11-ാം അധ്യായം 7-8 വാക്യങ്ങൾ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. ദി പ്രൊഡ്യൂസർ, വചനം പറയുന്നത് ഡിവൈൻ വിഷൻ, ഡിവൈൻ റിട്രീറ്റ് സെന്റർ, മുരിങ്ങൂർ PO, ചാലക്കുടി. 6803 09. ഫോൺ 8891952600. ഇമെയിൽ വചനം പറയുന്നത് @gmail.com. വചനം, വചനം, ദൈവത്തിൻ വചനം, നന്മകൾ ചെയ്യാനറിയൂ വചനം. വചനമറിഞ്ഞാൽ ആത്മാവ് ഉണരും തൃപ്തി. വചനം, വചനം, ദൈവത്തിൻ വചനം.